Upper Kutanad Karshagurude Avagasha Prekhyapana Convention December 10 Nadakum Upper Kutanad Meghalaya Karshagurude Duridam Periya Sahajaryathile Innathe Karshagar Krishi Irakkunnathinulla Kalathamasam Ithyadi Karyangalellam Sambhavichukondirikkukayanu Kazhinja 9 Masa Kalamayittu Karshagarkku Vilavedutthathinu Shesham നെല്ലിൻ്റെ വില ലഭിക്കുന്നതിലുള്ള സാഹചര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ 4 കർഷകരാണ് ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം വരുന്ന ഈ നിലം കൃഷിയോഗ്യമാക്കി വിള ഒരുക്കേണ്ട ഈ സാഹചര്യത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ വളരെ വൈകിയാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഈ കാര്യങ്ങളെ ഒന്ന് ഏകോപിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റോ അതുപോലെ കൃഷി വകുപ്പോ ഒന്നും വേണ്ട രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കർഷകരുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ള ഒരു പരാതി കർഷകർക്കും കർഷക സംഘടനകൾക്കും ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 10-ാം തീയതി ഈ അപ്പർ കുട്ടനാട് മേഖലയിലുള്ള കർഷകരുടെ അവകാശ പ്രഖ്യാപന കൺവെൻഷൻ പള്ളിപ്പാട് വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഡിസംബർ 10-ാം തീയതി വൈകിട്ട് 3 മണിക്ക് അപ്പർ കുട്ടനാട് മേഖലയിലുള്ള കർഷകരുടെ അവകാശ പ്രഖ്യാപന കൺവെൻഷൻ വിവിധ കാർഷിക മേഖലയിലുള്ള സംഘടനകളെയും പാടശേഖര സമിതികളെയും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് അത്തരമൊരു കൺവെൻഷന് ഞങ്ങൾ തയ്യാറാകുകയാണ്. ഈ കൺവെൻഷൻ നടത്തുന്നത് അപ്പർ കുട്ടനാട് മേഖലയിലുള്ള കർഷകരുടെ നാളിതുവരെയായിട്ടുള്ള ദുരിതം അത് ഗവൺമെൻറ് തലത്തിൽ അതുപോലെ ഡിപ്പാർട്ട്മെൻറ് തലത്തിലൊക്കെ എത്തിക്കുന്നതിനും കർഷകർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക, സമയബന്ധിതമായി കൃഷിയോഗ്യമാക്കി നിലം ഒരുക്കി കൃഷി ഇറക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരിക, അതുപോലെ തന്നെ നെല്ലിൻ്റെ സംഭരണം, നെല്ലിൻ്റെ വിപണനം, ഈ കാര്യങ്ങളെല്ലാം നടത്തി കർഷകർക്ക് സമയബന്ധിതമായി. അപ്പർ കുട്ടനാട് സ്വതന്ത്ര നെൽ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ. അപ്പർ കുട്ടനാട് മേഖലയിലെ നെൽ കർഷകരുടെ കൊയ്തെടുക്കുന്ന നെല്ലിന് തക്ക സമയത്ത് വില ലഭിക്കാത്തത് കാരണം കർഷകർക്ക് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അടിക്കടി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവും കാലം തെറ്റിയുള്ള വേനൽ മഴയും പരമ്പരാഗതമായി സ്വീകരിച്ചു വരുന്ന കൃഷിയെ ഇന്ന് പുറകോട്ടടിക്കുകയാണ്. ഇതിന് പുറമെ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നത് ഉൾപ്പെടെ കൃഷി, മേജർ ഇറിഗേഷൻ, മൈനർ ഇറിഗേഷൻ, തദ്ദേശ സ്ഥാപനങ്ങൾ തുടങ്ങിയ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനവും ഇവിടെ വേണ്ട രീതിയിൽ കർഷകർക്കും കാർഷിക മേഖലയ്ക്കും ലഭിക്കുന്നില്ല. ചലച്ചിത്ര നടനും കർഷകശ്രീ അവാർഡ് ജേതാവും കർഷകനുമായ കൃഷ്ണപ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ പ്രമുഖ കാർഷിക ശാസ്ത്രജ്ഞനും കൃഷി ഗവേഷണ കേന്ദ്രം റിട്ടയേർഡ് ഡയറക്ടറുമായ ഡോക്ടർ കെ ജി പത്മകുമാർ കൃഷിയടിസ്ഥാന വിഷയത്തെക്കുറിച്ചും നൂതനമായ കാർഷിക വിഷയങ്ങളെക്കുറിച്ചും കർഷകരുമായി സംവദിക്കും. കർഷകർ അറിഞ്ഞിരിക്കേണ്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതികളെക്കുറിച്ച് യോഗത്തിൽ വിദഗ്ധർ വിശദീകരിക്കും.